പല സിനിമകളും തിയേറ്ററിൽ കണ്ട് ആ ചിരിച്ച് രസിച്ച് അങ്ങോട്ട് പോവും. പിന്നെ ആ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ ഏതാന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. അതേസമയം നമ്മുടെ കിലുക്കായാലും തനിയാവർത്തനായാലും അമരായാലും താളവട്ടായാലും അത് വിങ്ങലാണ് സിനിമ. അത് ഒരിക്കലും പോവുകയില്ല. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നതിൻ്റെ മുമ്പിൽ പാടുവതും രാഗമായി തേടുവതും രാഗമായി ദേവനുമനുരാഗിയാമമ്പലപ്രാവി. ഒരു ഒറ്റത്തവണ മുഖം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഓടി വരുന്ന, കുറേ നാളുകളായിട്ട് നമ്മൾ സിനിമയിൽ മലയാള സിനിമയിൽ കണ്ടു പരിചയിച്ച രണ്ട് മുഖങ്ങളാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഫോർത്തിനൊപ്പം ചേരുന്നത്. അശോകൻ ചേട്ടനും സാദിഖായി സ്വാഗതം. പ്രമോഷൻ ഇൻ്റർവ്യൂകളിൽ നിങ്ങളെ വളരെ ചുരുക്കമാണ് കാണാറുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഭാഗമായിട്ട്, ഈ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ പഴയ സിനിമകളുടെ ഭാഗം എന്നുകൂടി ഒരു റെപ്രസെൻറ്റേറ്റീവ്സിനെ പോലെ നിങ്ങളെ കിട്ടിയപ്പോൾ ഒരു സന്തോഷമുണ്ട്. നമുക്ക് കുറച്ചുകൂടി സിനിമയ്ക്ക് അപ്പുറം മലയാള സിനിമയെക്കുറിച്ചുകൂടി സംസാരിക്കാമല്ലോ എന്ന്. എന്തായാലും ഇൻഡിക്കാക്കൊക്കെ ഒരു പ്രേമുണ്ടായിരുന്നു ഈ പടം. ഈ പടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തുടക്കഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്? സിനിമ റിലീസിന് വരുവാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ഒരു എക്സ്പെക്റ്റേഷൻ എന്തോ ഉണ്ടാവും. ആ പ്രേമം എന്താണ്, ഏത് രീതിയിലാണെന്നുള്ള ഒരു പ്രേമകഥയാണ് എങ്കിൽ പോലും അതിനകത്തുള്ള വളരെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു ട്രീറ്റ് ചെയ്തിരിക്കുകയാണ് സിനിമ, അല്ലേ? തീർച്ചയായിട്ടും നല്ല ട്രീറ്റ്മെൻ്റ്. അതെ അതെ. നമ്മൾ സാറ് കേൾക്കുമ്പോൾ ഒരു പ്രേമകഥക്കൊക്കെ ഒരു പ്രേമം ഉണ്ടായിരുന്നു, അവർ പ്രേമത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ സാറിന് സിനിമയാണ് തോന്നാം. പ്രധാനമായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സംവിധായകനെ സംബന്ധിച്ച് ആള് തിരഞ്ഞെടുക്കുന്ന കഥയാണ് ഫസ്റ്റ് സക്സസ്. നല്ല കഥ തിരഞ്ഞെടുത്താൽ അതിൻ്റെ 50% വർക്ക് തീർന്നു, ബാക്കി പിന്നെ എല്ലാം ഫില്ല് ചെയ്ത് വരുന്നതാണ്. ആ കാര്യത്തിൽ ആദ്യം നല്ലൊരു കഥയ്ക്ക് വേണ്ടി കുറേ കാലം കാത്തിരുന്ന് ഒരു കഥയുണ്ടാക്കി, അത് പറഞ്ഞ പോലെ ഷർഫുദ്ദീനോടും ഭാവനയോടും പ്രസൻറ്റ് ചെയ്ത് അവർക്കും ഇഷ്ടമായി. പിന്നെ ഒരു സിനിമയ്ക്ക് വരിക എന്നുള്ളതാണ്. ഇപ്പം ഞാനതിൽ ഭാവനയുടെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് അശോകൻ ഷർഫുദ്ദീൻ്റെ അച്ഛന്. രണ്ട് മറ്റേ വിമിഷ്ടം മുട്ടുന്ന രണ്ട് അച്ഛന്മാരെ ഇരിക്കുന്നു. മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. മക്കളെ കൊണ്ട് ഈ അതെന്ന് പറഞ്ഞാൽ ഈ മക്കളെ കൊണ്ടുള്ള പ്രതീക്ഷകളാണല്ലോ സാറിന് അച്ഛനമാർക്കുള്ളത്. അത് ഈ പടത്തിൽ അതുപോലെ കാണിക്കുന്നുണ്ട്. അപ്പം ആ പ്രതീക്ഷയ്ക്ക് ചില ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരുപാടിന് അതുണ്ട്. പിന്നെ കാലം മാറി മക്കൾ തീരുമാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അവിടേക്ക് എത്തി, പിന്നെ വേറൊരു രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന സംഭവങ്ങളുണ്ട്. പക്ഷെ ഇത് വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഭയങ്കര ഒരു അട്രാക്ഷൻ അതിൻ്റെ സംഭവതാണ്. ഈ മക്കളുടെ പ്രണയബന്ധങ്ങൾ ഏതൊരു കാലത്തും, പഴയ കാലത്തും ഇപ്പോഴും മാതാപിതാക്കൾക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ രണ്ടുപേരുടെയും അച്ഛൻ കഥാപാത്രങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഇവിടെ എങ്ങനെ അവരുടെ പ്രണയത്തിനെതിരെ നിൽക്കുന്ന രണ്ട് പേരാണോ? ഇപ്പോൾ എൻ്റെ ഈ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഈ ഹീറോ ഷർഫുദ്ദീൻ്റെ ഫാദർ അബ്ദു ഏഷ്യാഡ് അബ്ദുൽ ഖാദർ. കാരണം ഏഷ്യാഡ് എന്ന് പറഞ്ഞാൽ ഏഷ്യാഡിൽ പണ്ട് ഈ പുള്ളി ഭയങ്കര പഴയ അത്ലറ്റാണ്, ആൾ വളരെ ഫേമസ് ആയിട്ടുള്ള അത്ലറ്റാണ്. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി, അതിൽ വളരെ ഫുള്ളായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന, അത് ഇൻവോൾവ് ആയിട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ ഈ എൻ്റെ ഈ ക്യാരക്ടർ, അയാൾക്ക് അയാളുടെ മക്കളെ ചില ആൾ ഇതേപോലെ തന്നെ കളിക്കാരനാക്കണമൊക്കെ ഒരു ചില കൂടെ ഇപ്പോൾ ഡോക്ടറുടെ മോനും ഡോക്ടറാണെന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള വക്കീലിൻ്റെ മോൻ അങ്ങനെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിൽ മോനെ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അത് പരാജയപ്പെടുകയാണ്. പരാജയപ്പെടുന്ന എന്ന് പറഞ്ഞാൽ വേണ്ട രീതിയിൽ അയാൾ വരുന്നില്ല ഈ ഷർഫുദ്ദീൻ്റെ ക്യാരക്ടർ. അതിൽ ഭയങ്കരമായ നിരാശയും കാര്യങ്ങളും ദേഷ്യവും ഒക്കെ, കാരണം മറ്റു മക്കളൊക്കെ അവരവരുടെ രീതിയിലൊക്കെ നന്നായി വരുന്നു, ഈ ഒരു മോനെയെങ്കിലും കൊണ്ടുവരണമെന്ന് ഉദ്ദേശിച്ചിട്ട് വരുന്നില്ല. അതിൻ്റെ ദേഷ്യവും കുരുന്നക്കട്ടവനല്ല, കുരുന്നക്കട്ടവനല്ല, ഒരു വേറെ കുഴപ്പമൊന്നുമില്ല. അത് ഇത് ആഗ്രഹത്തിൽ വന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെ കയ്യിൽ മറ്റൊരു പ്രളയത്തിലേക്ക് പോയി. ഒരു കല്യാണം നിശ്ചയിച്ചിട്ട് അത് നടക്കാതെ അതിൽ നിന്ന് അയാൾ സ്കിപ്പ് ചെയ്തിട്ട് മറ്റൊരു പ്രണയം സ്കൂളിൽ പഠിക്കുന്നു. അതാണ് പുള്ളിയുടെ മോള്. മറ്റൊരു കാസ്റ്റാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ചില സ്വാഭാവികം ഉണ്ടാവുമല്ലോ, അങ്ങനെ കല്യാണം വരുമ്പോൾ ഇതൊക്കെ എല്ലാവരും ചിന്തിക്കുമല്ലോ, എല്ലാ കാസ്റ്റും ചിന്തിക്കുമല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ അത്. അങ്ങനെ ഇതെല്ലാം വെച്ചിട്ടുള്ള ഒരു മനസ്സിൽ അടക്കി പിടിക്കുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ ക്യാരക്ടർ. അതാണ് ഹീറോയിൻ എന്ന് പറഞ്ഞ അച്ഛനാണ് ഇത്. സാധാരണ സിനിമകളിൽ ഒരച്ഛൻ കുറച്ച് ലിബറലാണെങ്കിൽ ഒരച്ഛൻ ഭയങ്കര ഓർത്തഡോക്സ്, അങ്ങനെ രണ്ട് രീതിയിലുള്ള ക്യാരക്ടറാണ്. ചിന്തിക്കുന്ന ഒരു അച്ഛനാണ്. എങ്ങനെയാണ് ഭാവനയുടെ ഇഷ്ടത്തിന് തീരുമാനങ്ങൾ എടുക്കുന്നത്? സിനിമ കാണുമ്പോഴല്ലേ സസ്പെൻസ്. ഇപ്പം സാധാരണ സിനിമകളിൽ പ്രൊമോഷനുകൾ വരാറില്ല, പിന്നെ പൊതുവെ അങ്ങനെ ഒരു താല്പര്യം നിങ്ങൾക്കില്ല. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഈ സിനിമയുടെ പ്രൊമോഷൻ ഒന്ന് പങ്കെടുത്തേക്കാൻ, അല്ലെങ്കിൽ സിനിമയെ പറ്റി ഒന്ന് സംസാരിച്ചേക്കാന്ന് തോന്നിയത്? അല്ല, നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പുതിയ ഡയറക്ടർ, പുതിയ പ്രൊഡ്യൂസർ, പുതിയ ടീം. അപ്പോൾ
ഈ പടത്തിന് ഞങ്ങളെല്ലാവരും കൂടെ മനസ്സറിഞ്ഞ് പ്രൊമോഷനിൽ ഇറങ്ങിയാൽ അവരുടെ അവർക്കൊരു ബാക്കപ്പ് ആവും. അപ്പം പിന്നീടും സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അവരും എല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പിന്നെ അത് മാത്രമല്ല ഒരു വെറൈറ്റി കഥ, ഒരു പുതിയ ഡയറക്ടർ, പുതിയ പ്രൊഡ്യൂസർ, അങ്ങനെയുള്ള ഫുൾ ടീം വന്നപ്പോൾ നമ്മൾ എല്ലാവരും ഇറങ്ങുകയാണ്. അത് നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം ഇത് ഇതിൻ്റെ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നവരെ ഇപ്പോൾ ഡയറക്ടർ ആണെങ്കിൽ മാതിൽ, പ്രൊഡ്യൂസർ രണ്ടുപേർ, രമേഷും പിന്നെ രാജേഷ് കൃഷ്ണൻ രണ്ടുപേരാണ്. മറ്റെല്ലാ ടീമുകളിലും നമുക്ക് വളരെ സംതൃപ്തി തരുന്ന ഒരു ടീമാണെങ്കിൽ അതല്ല. കാരണം അത് ഒരു പടത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഈ ആക്ടേഴ്സിനെ സംബന്ധിച്ച് കൂടെ നമ്മൾ നിൽക്കുന്നവർ ആരാണ്, ശരി, അവരിൽ നിന്ന് വളരെ പ്രതികരണം അല്ലെങ്കിൽ റെസ്പോൺസ് എന്തെങ്കിലും നമുക്ക് പല സെറ്റുകളിൽ അതൃപ്തി ഉണ്ടാവാറുള്ളൂ, ശരിയല്ലേ? തുറന്നു പറയാം. അതുകൊണ്ട് ഈ ഒരു സെറ്റിനെ സംബന്ധിച്ച് എല്ലാ പടങ്ങളും നമുക്ക് തൃപ്തി ഉണ്ടാവണമെന്നില്ല. ഏതെങ്കിലും 100% തൃപ്തി തരുന്ന ഒരു സിനിമ ആർക്കും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വളരെ രസകരമായ സമീപനവും അവരുടെ പെരുമാറ്റവും എല്ലാ കാര്യങ്ങളും വളരെ നീറ്റായിട്ടും വളരെ പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വളരെ വീട് പോലൊക്കെയുള്ള സംഭവങ്ങളോ ആ ഒരു ആവശ്യത്തിൽ കവിഞ്ഞുള്ള മസിൽ വിടുത്തങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല, പ്രൊഡ്യൂസറും ഡയറക്ടറും ആദിലായാലും റനീഷായാലും രണ്ടുപേരും ഒരു ചിരിച്ച മാസ്ക് ഇട്ടിട്ടാണ് സെറ്റിൽ വരിക. രാവിലെ ഒരു മാസ്ക് ഫിറ്റ് ചെയ്യും, ഫുൾ ടൈം ചിരിയാണ്. രാത്രി പോയിട്ട് അത് ഊരിയൊക്കെയുള്ളു. ഫുൾ ടൈം പ്ലസന്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ. അവരോട് നമ്മൾ അതിനേക്കാൾ 100% സിൻസിയർ ആണല്ലോ. 5 വർഷത്തിന് ശേഷം ഭാവന ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരുന്ന ഒരു സിനിമ കൂടിയാണ്. അതും ഭാവനയുടെ ഇത്രയും നാളത്തെ കരിയർ എടുത്തുമ്പോൾ ഒരുപാട് ഡ്രാമകളിലൂടെ പോയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അവർ ഇപ്പം വീണ്ടും ഒരു മലയാളത്തിലൊരു സിനിമ ചെയ്യുമ്പം ഒരു പുതുമുഖ സംവിധായകൻ്റെ ഒപ്പമാണ്, ഒരു പുതിയ ടീമിൻ്റെ ഒപ്പമാണ് ചേരുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ സിനിമ എങ്ങനെ അവർ അത്രയധികം ആകർഷിച്ചു എന്നൊരു അത്ഭുതമുണ്ട്. അപ്പം ഭാവന തിരിച്ചു വരുന്നു എന്നുള്ളൊരു ഇത് സംഭവം നിങ്ങൾ ഈ സിനിമയിലോട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് അറിയുമ്പോഴും അത് ആ ഒരു ജേണി എങ്ങനെയാണ്? അപ്പം ഭാവന ഈ സിനിമയുടെ ഭാവന ഇത്രയും വർഷം മാറി നിന്നു എന്നുള്ള സംഭവം അതൊക്കെ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അപ്പം റനീഷും ആദിലും ഭാവനയുടെ ഒരു കഥ പറയാൻ വേണ്ടി ചെല്ലുന്നു. ഭാവന പറയും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ കഥ കേട്ടപ്പോൾ കഥയിലൊരു അട്രാക്ഷൻ തോന്നിയിട്ട് എന്നാൽ പിന്നെ അഭിനയിക്കാം എന്നുള്ള ലെവലിൽ വന്നതാണ്. ഓഫ്കോഴ്സ് ഭാവന മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഭാവന സിനിമയിൽ സജീവമായിട്ട് നിൽക്കേണ്ട കുട്ടി തന്നെയാണ്, നന്നായി അഭിനയിക്കുന്ന ജോലി സിനിമ തന്നെയാണല്ലോ. അതെ, അതാണ് ഒരു. പിന്നെ അവർ ഇത് അവതരിപ്പിക്കുന്ന ഒരു കാര്യം, ഇവർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ഒരു പെരുമാറ്റവും കാര്യങ്ങളും വളരെ പ്രധാനമാണ്. നമ്മളെ പരസ്പരമുള്ള പെരുമാറ്റമാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം. അതിൻ്റെ പ്രധാന കാര്യങ്ങളൊന്നും അതാണല്ലോ. വളരെ ഇറിറ്റേറ്റ് ചെയ്ത് സംസാരിക്കുകയും അങ്ങനെ റഫായിട്ട് പെരുമാറുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന വളരെ ബിഹേവിയർ മോശമാണ്. ഒരിക്കലും നമുക്കൊരു കാര്യം നമുക്ക് തൃപ്തി ഉണ്ടാവില്ല, ഇപ്പോൾ സമ്മതിക്കില്ല പല കാര്യങ്ങളും, സിനിമ മാത്രമല്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സും ഡയറക്ടറും ഒക്കെ തീർച്ചയായിട്ടും അവരുടെ ഒരു സമീപനം വളരെ എടുത്തു പറയേണ്ടതായ ആണ്. അതുകൊണ്ടുകൂടെ ഒരു കാരണമുണ്ട് ഈ തിരിച്ചു വരവെന്ന പ്രഭാവനയുടെ. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ആ ഒരു പ്രത്യേകത ഒരു സുഖം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊടുക്കുന്ന ബഹുമാനം തിരിച്ചു കൊടുക്കുന്നു. ഇപ്പം പഴയ സിനിമകളിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഇപ്പോഴുള്ള സിനിമകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് മലയാളത്തിൽ. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം വലിയൊരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. പ്രേക്ഷകർ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സിനിമകളിൽ ഇപ്പോൾ വരുമ്പോൾ പ്രേക്ഷകരുടേതായിട്ടുള്ള ആസ്വാദന ശേഷിയിൽ വന്നിട്ടുള്ള ഒരു മാറ്റം ഉണ്ടല്ലോ, അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ ശരിക്കും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ? അങ്ങനെ ഇതിൽ ശ്രദ്ധിക്കാറുണ്ടോ? ഈ കോവിഡ് വന്നാലും വന്നില്ലെന്നുള്ള കാര്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു പ്രത്യേകതകൾ കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ഇപ്പം അപ്പം ഇനിയുള്ള കാലങ്ങളിൽ അത്രയും അങ്ങനെ പ്രാധാന്യമുള്ളതോ എന്തെങ്കിലും പ്രത്യേകതയുള്ളതോ ക്യാരക്ടർ ചെയ്താലേ ഒരു ആക്ടർക്ക് കാര്യമുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഞാനിപ്പം ആനന്ദം പരമാനന്ദം എന്ന് പറഞ്ഞ പടത്തിൽ ഞാനൊരു വേഷം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടപ്പെടുകയും മൊത്തം യൂണിറ്റും കണ്ടവരും ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് അപ്രിഷിയേറ്റ് ചെയ്തൊരു സീക്വൻസാണ്. തിയേറ്ററിൽ വന്നപ്പോഴും അതേ റെസ്പോൺസ് എനിക്ക് കിട്ടി. അതൊക്കെ ഭയങ്കര നമുക്ക് വളരെ സന്തോഷമാണ്. ഞാനിപ്പോൾ ആ പടത്തിൻ്റെ പ്രൊമോഷനല്ല പറയുന്നത്, ഇതിൻ്റെ കാര്യം പറയുന്നത്. നമ്മൾ പറയുന്നത് ഇപ്പോൾ അശോക് പറഞ്ഞ പോലെ നമുക്കൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ അത് നമുക്ക് ചെയ്യുമ്പോൾ 100% സാറ്റിസ്ഫൈഡോട് ചെയ്യാൻ പറ്റുക എന്നുള്ളതും അത് സക്സസ് ആവുക എന്നുള്ളതാണ് വളരെ പ്രധാന കാര്യം. അതിപ്പോൾ കോവിഡ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും അവസ്ഥ അങ്ങനെ തന്നെ ഏതായാലും കറക്റ്റാണ് പേര്. കാരണം ഇപ്പോൾ ഒരു സീൻ അഭിനയിക്കുമ്പോൾ നമുക്ക് ആക്ടറെ സംബന്ധിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ ആ സെറ്റിലുള്ളവർ തന്നെ റിയാക്ഷൻ നമുക്ക് പ്രതിഫലിക്കും. അപ്പം അത് തിയേറ്റർ കറക്റ്റായിരിക്കും. അതാണ് ഇപ്പം ഇതിനകത്ത് തന്നെ എൻ്റെ ഒരു കാര്യത്തിനകത്ത് ഞാൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഒരു വേഷമാണ്. കാരണം ഫുൾ മുടിയൊക്കെ അടിച്ച് ഫുൾ നരയൊക്കെ ഇട്ട്
വേറെ അപ്പിയറൻസാണ്. അപ്പം ഇതാദ്യമേ വന്ന് പ്രൊഡ്യൂസർ ഈ റിനീഷനോട് കഥ പറഞ്ഞു, ആദ്യം പറഞ്ഞു ക്യാരക്ടറൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് വസതി ഇഷ്ടമായിരുന്നു. നമുക്ക് സ്വാഭാവികമായിട്ട് ഒരാളുടെ തലമുടി പഠിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് കഴിയുന്നത് അങ്ങനെ ചില ഇമേജൊക്കെ നോക്കാറുണ്ട്, നമ്മളൊക്കെ നോക്കും ചില വിഷയം. പക്ഷേ അതൊന്നും കാര്യം, ഇപ്പം സദായം പറഞ്ഞ എന്തെങ്കിലും നമുക്കൊരു ചേഞ്ച് റോൾ കിട്ടിയാൽ നമുക്കും ഗുണപ്പെടും, സിനിമയ്ക്കും മൊത്തത്തിലുള്ളതിൽ ഇത് നന്നാവും. അതെ, അത് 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 മാത്രമല്ല അപ്പോൾ സക്സസ് ആവും വേണം, സക്സസ് ആവും വേണം. അതെ, അന്നേരം കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. അതെ അതെ, സിനിമ സക്സസ് ആവണം. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ടൊക്കെ വളരെ സന്തോഷത്തോടെ തന്നെ നമുക്ക് ചെയ്യാനൊരു ഉത്സാഹം ഉണ്ടായി. ഈ പണ്ടത്തെ സിനിമകൾ നമുക്ക് ഈ പറയുന്ന ഇത്രയധികം ഇതിനെ സിനിമയെ പറ്റി സംസാരിക്കാൻ ഇത്രയധികം സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആളുകൾ അതിന് ഒരുപാട് പേരെടുത്തിട്ട് അതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ടാവും. ഇപ്പം ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ പണ്ട് ഒരുപാട് സിനിമകളിലൊക്കെ ചേട്ടൻ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ശ്രദ്ധിക്കപ്പെടാതെ പോയ പല കഥാപാത്രങ്ങളെയും ഇന്ന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ എടുത്ത് പല മൂവി ഗ്രൂപ്പുകളിലും എടുത്ത് ഫോട്ടോ സഹിതം ഇതാരാണ് എന്നൊക്കെ ചോദിച്ചു വരുന്നു, അതിനെപ്പറ്റി വിശദീകരിച്ച ആളുകൾ പറയുന്നു. ഇത് ഒരുപാട് കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ സിനിമയിൽ കാണുന്നില്ല, എവിടെ പോയി, ഇങ്ങനെ അന്വേഷിക്കുന്നു. ഇത്തരത്തിൽ ആളുകളുടെ ഒരു സ്വഭാവം മാറിയിട്ടുണ്ട്. ഇപ്പം ഇറങ്ങുന്ന സിനിമകളാണെങ്കിലും ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ എടുത്തിട്ട് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ എപ്പോഴെങ്കിലും? പിന്നെ തീർച്ചയായിട്ടും, ഞാനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിക്കാൻ തുടങ്ങി, അഭിനയിച്ച് ഇപ്പം അതിനുശേഷം പിന്നെ കുറേ പടങ്ങളൊക്കെ ചെയ്ത് ഈ സമയങ്ങളിൽ ടി വിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ കോവിഡ് വന്ന സമയത്തുള്ള എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഏറ്റവും വലിയ പ്ലസ് എന്താ, ഞാൻ ലൈം ലൈറ്റ് സിനിമയിൽ ഇപ്പോഴും അങ്ങനെ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്നു എന്നുള്ള ഫീലിംഗ് ചാനലിലൂടെ വരുന്നുണ്ട്. മിക്കവാറും ചാനലുകളിൽ ആണുള്ള സിനിമകളുള്ളൂ. അപ്പം അവർ, ഓ പുള്ളി ഇങ്ങനെ കഥാപാത്രം ചെയ്തിട്ടുണ്ടല്ലേ, ആ ഇത് അയ്യോ ഇത് അന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് വിളിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിളിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പഴയ സിനിമകൾ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് കാണാൻ എപ്പോഴും ആഗ്രഹം കാണിക്കുന്ന സിനിമകളാണ്. പക്ഷേ പുതിയ സിനിമകളിൽ വളരെ ചുരുക്കമുള്ളൂ, നമുക്ക് വീണ്ടും കാണണം, അല്ലെങ്കിൽ ഒന്നും കൂടെ അത് എന്താ പറയുക ടി വിയിൽ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ യൂട്യൂബിൽ കാണാം എന്ന് തോന്നുന്ന സിനിമകൾ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അത് ശരിയാണ്, കാരണം ഈ ചാനൽസ് ഒരുപാടുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മളൊക്കെ എല്ലാവരുടെയും സിനിമകൾ മുമ്പ് വന്നിരുന്ന പടങ്ങൾ പല പ്രാവശ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അന്ന് കണ്ടവരെ മാത്രമല്ല ഇന്നത്തെ ആൾക്കാർ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ചില സിനിമകൾ അന്വേഷിച്ച് ഞാൻ ചില സംസാരിക്കും, അവർ ചോദിച്ചു ആ പടം നിങ്ങൾ കാരണം പ്രായം നോക്കിയിട്ട് ഒരിക്കലും നമുക്ക് ഇത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, 10-20 വയസ്സുള്ളവരൊക്കെ എൻ്റെ ചില പടങ്ങളൊക്കെ കണ്ടിട്ട് അത് കണ്ടു അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എത്ര വയസ്സുള്ള, ഇപ്പോൾ ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നൊക്കെയാ പറയുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിന് ഉത്തരവൊക്കെ പറയുന്നത് ആ പടത്തെക്കുറിച്ച്. പക്ഷേ ഈ ടി വി കണ്ടിട്ടാണ് സംഭവം, പല പടങ്ങളും ഫോർ എക്സാമ്പിൾ ഈ അമരം അങ്ങനെയൊക്കെ ചില പടങ്ങളെ കുറിച്ച് വാനത്തുമ്പികൾ അങ്ങനെ സിനിമകളെ കുറിച്ചൊക്കെ പറയുന്നത് അവർ. തിരിച്ചൊരു ചോദ്യം കേട്ടെ, ഇപ്പം ഇഷ്ടപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്, ആ സിനിമ വീണ്ടും കാണും ടി വിയിൽ വരുമ്പോൾ കാണാൻ താല്പര്യം കാണിക്കാറുണ്ടോ? ഞാൻ ഇന്നലെ കൂടി എടുത്തിട്ട് യൂട്യൂബിൽ എടുത്തിട്ട് കാണും, ചുമ്മാ നമ്മൾ പ്ലേ ചെയ്ത് വെക്കും. തിയേറ്ററിൽ കണ്ട സിനിമകൾ പിന്നെ നമ്മൾ ഒഴിവാക്കാറാണ് പതിവ് പൊതുവെ. പിന്നെ ഒറ്റ റിലീസ് ആണെങ്കിലും ഒറ്റത്തവണ കാണും, കണ്ടുവിടാലോ. പിന്നെ എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മൾ വീണ്ടും എടുത്തൊന്ന് കാണാൻ ശ്രമിക്കുക, അറിയില്ല. എന്തായാലും പഴയ സിനിമകൾ കാണുന്ന അത്ര എണ്ണത്തിൽ ഈ തവണത്തെ സിനിമകൾ കാണത്തില്ല. പിന്നെ അത് മാത്രമല്ല, പല സിനിമകളും ഞാനിപ്പോൾ ആരെയും ഇതാക്കി പറയണമെന്നല്ല, പല സിനിമകളും തിയേറ്ററിൽ കണ്ട് ആ ചിരിച്ച് രസിച്ച് അങ്ങോട്ട് പോവും, പിന്നെ ആ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ ഏതാന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. അതേസമയം നമ്മൾ കിലുക്കായാലും തനിയാവർത്തനായാലും അമരായാലും താളവട്ടായാലും അത് വിങ്ങലാണ് സിനിമ, അത് ഒരിക്കലും പോവുകയില്ല. അത് അതാണ് ഐഡന്റിറ്റി ഉണ്ട്. അന്നത്തെ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം നമുക്ക് പരിചയമുള്ള നിങ്ങളെപ്പോലുള്ള മുഖങ്ങളും, ജഗതി ചേട്ടനുണ്ട്, നെടുമുടിയുണ്ട്, അങ്ങനെ ഒരുപാട് മുഖങ്ങളുണ്ട്. ഇവരെയൊക്കെ പല കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിലും വരും. അപ്പം ഇവരെ കാണുമ്പോൾ ഉള്ള ഒരു പരിചയം കൂടിയാണോ നമുക്ക്, അവരോടുള്ള ഇഷ്ടം കൂടി ആയിരിക്കും ഇത്തരം സിനിമകളെ നമ്മൾ റിപ്പീറ്റ് അടിക്കുന്നതിൻ്റെ കാര്യം? അതല്ല, അപ്പം നമ്മൾ അവരെ കൂടിയും അഭിനയിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇപ്പോൾ എന്തിന് ഇപ്പോൾ തനിയാവർത്തന സിനിമ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ക്ലൈമാക്സ് സിനിമ വരുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് നിറയും, എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ്, എന്നാലും കണ്ണ് നിറയും. കാരണം ആ ഒരു ഫീലെന്ന് പറഞ്ഞൊരു വലിയൊരു സംഭവമാണത്. അതുപോലെ കിലുക്കത്തിലെ അമ്പളച്ചേട്ടൻ്റെയും ലാലേട്ടൻ്റെ സീക്വൻസ് എത്ര കണ്ടാലും പിന്നെയും പിന്നെയും നമ്മൾ ചിരിക്കും. നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള പടങ്ങളിൽ ഇപ്പോൾ മറ്റേ ആനന്ദക്കോട്ടെന്ന സിനിമയിൽ അമ്പളച്ചേട്ടൻ ഞങ്ങൾ കണ്ട സീക്വൻസിൽ അമ്പളച്ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അമ്പളച്ചേട്ടൻ ഷോർട്ട് സമയത്ത് എന്ത് നമ്പറാണ് ഇടാന്ന് അറിയാൻ പറ്റില്ല, പുള്ള ടേക്കിലാണ് ഇടുക. നമ്മളത് മനസ്സിലാക്കിയാലേ, അപ്പം നമ്മൾ പ്രിക്കോഷൻ എടുത്തിട്ട് നിൽക്കണം, അല്ല നമ്മുടെ കയ്യിൽ നിന്ന് പോവും. ആ സീനിൽ നമ്മളങ്ങനെ ചിരിച്ചു പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ?
അപ്പം അത് ആ സീൻ വരെ നമ്മൾ പിന്നെയും ഇട്ട് കാണുമ്പോൾ നമുക്ക് അപ്പോഴും ഭയങ്കരമായിട്ട് ചിരി വരുന്നത്. അതെങ്ങനെയാണ്, നമ്മൾ സിനിമ കാണുമ്പോൾ പോലും ഭയങ്കരമായി ചിരിക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് അവിടെ വെച്ച് കാണുമ്പോൾ ചിരിക്കാതിരിക്കുക, ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഈസ്റ്റ്മാൻ കളർ എന്ന് പറഞ്ഞാല് ഒരു 400 feet 15,000 രൂപയാണ് അന്നത്തെ കാലത്ത്. ഒരു റീടേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് എത്ര നഷ്ടം. ചിലപ്പോ ഒരു ഷോട്ടൊക്കെ മിനിറ്റുള്ള ചിലപ്പോ ഉണ്ടാവും. ഒരു മാഗസിൻ എന്ന് പറഞ്ഞാൽ 400 feet ആണ്. പടത്തിൽ ഒറ്റ ഷോ സിംഗിൾ ഷോട്ട് വെച്ചിരിക്കുന്നത് 350 feet ആണ് അതിൻ്റെ ലെങ്ത്. ആ ഷോട്ടിൻ്റെ റിഹേഴ്സൽ ചെയ്തപ്പോൾ അതിൽ ഒരു റീടേക്ക് വന്നാൽ ആ മാഗസിൻ എടുത്ത് കളയേ പറ്റുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഇന്ന് പ്രശ്നമില്ല, പ്രശ്നമില്ലല്ലോ. ഇന്നിപ്പോ റീടേക്ക് പറയാൻ അങ്ങനെ ഒരു ടെൻഷൻ ഒന്നും തരില്ല. അല്ല, ഇതിന്റെ ഏറ്റവും ടെൻഷൻ അനുഭവിക്കുന്നത് കാശ് മുടക്കുന്ന പ്രൊഡ്യൂസറാണ്. അതെ, പ്രൊഡ്യൂസർ അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ പുള്ളി വേർക്കുന്ന കാണായിരുന്നു. അപ്പൊ ചിലപ്പോ മാറി ഷോട്ട് ചെയ്തില്ല, അയാളാണ് ഇത്ര ഇയാളെ കൊണ്ട് എത്ര പ്രാവശ്യം എടുത്തു എന്നറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാക്കുന്നില്ല. ആ കുഴപ്പമാക്കില്ല, അങ്ങനെ ടെൻഷൻ എടുത്ത സമയമല്ല ഓർമ്മയുണ്ട്. അല്ല, ഈ ചില സമയങ്ങളിൽ എല്ലാ ആക്ടേഴ്സും ചില സമയത്ത് പുറകെ ടേക്കുകൾ ചില ഒരുത്തര മൂഡാണത്, അങ്ങനെ സംഭവിക്കാം ചിലപ്പോഴൊക്കെ. എല്ലാവർക്കും ഒരു ടേക്കൊക്കെ ആവാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഡയറക്ടറും ക്യാമറമാനും പറയും ഇത്ര ഫീറ്റ് ഉള്ളൂ, റീടേക്ക് ഒന്നും നടക്കില്ലാട്ടെന്ന് പറഞ്ഞാൽ ടെൻഷൻ ആവും. അങ്ങനെ നമ്മൾ അത് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു. പിന്നെ ഞങ്ങൾ എത്രത്തോളം സമയം ലൊക്കേഷനിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നറിയാം. ഈ നൈറ്റ് ഷൂട്ട് ചെയ്യാൻ ഒരു ഫിലിമാണ്, ഡേ ഷൂട്ട് ചെയ്യാൻ വേറെ ഫിലിം. അപ്പോൾ ഈ ഡേ ഷൂട്ട് ചെയ്യാനുള്ള ഫിലിം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്യണം അടുത്ത സെറ്റിൽ നിന്ന് വരണം, അല്ലെങ്കിൽ മദ്രാസിൽ നിന്ന് വരണം. അപ്പോൾ അടുത്ത സെറ്റിൽ നിന്ന് ഓൾറെഡി പ്രൊഡക്ഷൻ മാനേജർ പോയിട്ടുണ്ടാവും, അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു വാങ്ങലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇന്നാ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലല്ലോ. ഈ ഡയലോഗ് കാണാതെ പഠിച്ചൊക്കെ പറയുന്ന സമയമൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന തെറ്റുകളൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് ആ സമയത്ത്? പിന്നല്ലാതെ നിങ്ങൾ എങ്ങനെ രണ്ടുപേരും കാണാതെ പഠിച്ച് പറയുന്നതാണോ അതോ പ്രോംപ്റ്റ് ചെയ്തോ? അന്ന് കൂടുതലും പ്രോംപ്റ്റിങ്ങിനാണ് ബേസ് ചെയ്തിരുന്നത് കൂടുതലും. ഇപ്പം ഇന്ന് ഈ ഇടയിൽ സിംഗ് സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണല്ലോ കൂടുതൽ സിംഗ് സൗണ്ട് വന്ന ശേഷം പിന്നെ അതൊന്നും രക്ഷയില്ല, കാണാതെ പഠിച്ച് പറഞ്ഞേ വിട്ടത്. മറ്റെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഡയലോഗ് നമുക്ക് നമ്മളൊക്കെ മനസ്സിൽ വയ്ക്കും, പക്ഷെ എവിടെയെങ്കിലും ഒരു സ്പാർക്ക് അതിന് വേണ്ടിയിട്ട് ഒരാൾ പ്രോംപ്റ്റ് ചെയ്ത് നിന്നാൽ വീട്ടേക്ക് വരില്ല. ഇന്ന് അതേസമയം വീട്ടിലേക്ക് വന്നാലും വിഷയമില്ല. ഇന്നിപ്പോൾ പ്രശ്നമില്ലല്ലോ, പറഞ്ഞാലും ഇത് എത്ര പ്രാവശ്യം എടുക്കാമല്ലോ. എന്തായാലും നമുക്ക് കാണാതെ പഠിച്ച് പറയുന്നതിൻ്റെ ഒരു സുഖം, നമുക്കും ഒരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞതാണ്. ഈ പണ്ടത്തെ സിനിമകളിലെ തമാശകൾക്ക് നമ്മൾ ഇപ്പോഴും ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ സിനിമയിലെ തമാശകൾ വരുമ്പോൾ ആളുകൾ അതിനെ കുറ്റം പറയുന്നുണ്ട്, പൊതുവായി കണ്ടുവരുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ പൊളിറ്റിക്കലി ആ തമാശയെ എടുത്തിട്ട് അതങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഒരാളുടെ നിറത്തെ പറയാൻ പാടില്ലല്ലോ, വണ്ണത്തെ കളിയാക്കാൻ പാടില്ലല്ലോ, ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ. കാരണം ഒന്നാമത് എനിക്ക് തോന്നുന്നത് ഇത് ഈ ഈ സോഷ്യൽ മീഡിയ ആണ് ഏറ്റവും ഇതിനകത്ത് ഒരുപാട് പേര് ഈ കുറ്റങ്ങളും കുറവുകളും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ ഈ വാട്സാപ്പും മറ്റത് ഫേസ്ബുക്ക് മറ്റേ മറിച്ച് ഇതിനകത്ത് എല്ലാവിധ പ്രശ്നങ്ങളും ഇപ്പം വന്ന് ചർച്ച ചെയ്ത് എന്തൊരു കാര്യം ഇപ്പോൾ ഒരാൾ പറഞ്ഞാൽ ചർച്ചയാവുക, അവരെ ചീത്ത വിളിക്കുക ഒക്കെ അല്ലേ? തീർച്ചയായിട്ടും. ഒരു സത്യം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും കളിയാക്കുക, ആക്ഷേപിക്കുക, കുറ്റം പറയുക, തെറി വിളിക്കുക, ഇതൊക്കെ എന്താ പരിപാടി? അപ്പോൾ ഇത് കണ്ട് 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 എല്ലാവർക്കും ഇപ്പം അങ്ങനെ എന്തും പറയാവുന്ന ഒരു സംഭവത്തിലൊക്കെ മാറി. ഇപ്പം മറ്റേതും വേറെ ഒന്നും ഒന്നുമില്ലല്ലോ, മൊബൈലില്ല, മറ്റേ ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. ചാനൽസും വന്ന തുടങ്ങുന്ന സമയത്ത് മുമ്പുള്ള കാര്യത്തെ കുറിച്ച് ഞാൻ പറഞ്ഞതാണ്, തിയേറ്ററിൽ തന്നെ പോയിരുന്നത് കാണുക, ചീത്ത വിളിക്കാൻ വരെ മാർഗ്ഗമൊന്നുമില്ല. കത്തെഴുതി സിനിമാടന്മാരുടെ ഡയറക്ടർക്ക് അഡ്രസ് അറിയാൻ എഴുതി ചീത്ത വിളിക്കും ചിലപ്പോൾ അത്രേ ഉള്ളൂ പണ്ട്. പിന്നെ നെഗറ്റീവ് നെഗറ്റീവ് പ്രൊജക്റ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് കൂടുതലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുള്ള കാര്യം. ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ട് പറയാം, ആരെയും ഇതാക്കാനോ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറൊരു കോൺട്രവേഴ്സി ഒന്നും പറഞ്ഞാലല്ല. ഇപ്പോൾ തിയേറ്ററിൽ റിലീസാവുന്ന ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോയി ഓഡിയൻസിൻ്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞിട്ട് മൈക്ക് എടുത്തിട്ട് എല്ലാവരും വരും, നല്ല കാര്യമാണ്, ആ സിനിമയ്ക്ക് പ്രൊമോഷനാണ്. പക്ഷേ ചെയ്യുന്ന കൂടുതൽ നെഗറ്റീവായിട്ട് മാറണം. നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ പോയി കഴിഞ്ഞാൽ ആദ്യം സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പം കൊള്ളാം, നല്ല സിനിമയാണ്, ബോറടിക്കുന്നുണ്ടോ, ലാഗ് ചെയ്യുന്നുണ്ടോ, എവിടെയെങ്കിലും മറ്റേ നമുക്ക് മറ്റേ ലൂസായിട്ട് പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടെങ്ങനെയാണ്? അപ്പോൾ ആ സിനിമയെ നെഗറ്റീവ് ആക്കല്ലേ ചെയ്യുന്നത്? അത് ഭയങ്കര കുഴപ്പമൊന്നും, കാരണം അങ്ങനെ നെഗറ്റീവ് പറയുന്നതാണ് ഇവർ ബൂസ്റ്റ് ചെയ്ത് കയറ്റി വയ്ക്കുന്നത്. പക്ഷെ ആ സിനിമയ്ക്ക് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ല നല്ല സംഭവങ്ങളല്ലേ ചെയ്യേണ്ടത്? അതാ വേണ്ട. കാരണം ഇപ്പോൾ ഒരു ഒരു സിനിമ അറിയാം, നമ്മളിപ്പോൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു സിനിമ ഒരു ഷോ വിട്ട് ലോറി വരുമ്പോൾ തന്നെ ക്യാമറ ഇട്ട് ചാനലിൽ നിന്ന് നിൽക്കുക, എങ്ങനെയുണ്ട് സിനിമ, ഉള്ളാവോ, ആ കുഴപ്പമില്ല എന്ന് പറയും. ഓ കുഴപ്പമോ, കത്തിയാണ് എന്ന് പറയുന്നത്.
വേറെ ഒരാൾ പറയാം അതൊന്നും കൊള്ളാം, അത് പറയാം അത്ര സുഖമില്ല. ഇത് ഈ പറഞ്ഞ പോലെ പടത്തെ ബാധിക്കുക, അതിൻ്റെ ഡയറക്ടറെയും പ്രൊഡ്യൂസറെയും എല്ലാവരെയും ബാധിക്കുന്നില്ലേ? അത് ശരിക്കും അങ്ങനെ പാടില്ല. വാസ്തവത്തിൽ ഇവൻ ചാനലുകാരെ വരെ ബാധിക്കുന്ന പ്രശ്നമാണ്. കാരണം വെച്ചാൽ സിനിമയില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ചോദിക്കാൻ ഈ പറഞ്ഞ പോലെ സ്പേസ് ഇല്ലല്ലോ. കൂടുതലും അതായത് ഒരു പടത്തിന് മോശമുണ്ടാവാം, നല്ലതുണ്ടാവും, സൂപ്പർ ഹിറ്റ് ഉണ്ടാവും, ഫ്ലോപ്പ് ഉണ്ടാവാം. പക്ഷെ എന്നാലും ഫസ്റ്റ് ഡേ തന്നെ ഇതിങ്ങനെ മയക്കം വെച്ച് ആ പടത്തിന് മോശം അഭിപ്രായമായിട്ട് ആളില്ല എന്നൊക്കെ പറയുന്ന രീതിയിലുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര മോശമല്ലേ അല്ലേ? ഇത്രയും പൈസ ഇപ്പം ആദ്യ ദിവസം തന്നെ ഇങ്ങനെ ഒരു നെഗറ്റീവ് സംഭവം പബ്ലിസിറ്റി വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഒരു പക്ഷേ അങ്ങനെ പിന്നീട് വിജയിച്ച ഇഷ്ടം പോലെ സിനിമകളുണ്ട്, പിന്നീട് ആളുകളുടെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് വിജയിച്ച ഇഷ്ടം പോലെ സിനിമകളുണ്ട് ഈ അടുത്തുണ്ട്. അതിലൊന്നും കാര്യമില്ല, ആളുകൾ ഇങ്ങനെ സംഭവങ്ങൾ. ഫസ്റ്റ് ഡേ വരുന്ന കമന്റ്സിന് ഭയങ്കരമായിട്ട് ആദ്യത്തെ പിന്നെ ഒന്ന് ആലോചിക്കും ഇങ്ങനെയുള്ള യൂട്യൂബിൽ കേട്ടത് അപ്പോൾ വേണോ എന്നൊരു ചിന്ത തോന്നിപ്പോവും. അപ്പോൾ ഒരാളെ സിനിമയ്ക്ക് പോകാൻ നിൽക്കുന്ന ആളെ ഇല്ലാതെ ചെയ്യുന്നതാണ് അത്. പിന്നെ പ്രത്യേകിച്ച് പണ്ട് നിങ്ങളുടെ സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടാവുമായിരിക്കും അല്ലേ, നമുക്കൊരു മുഖം കണ്ടൊക്കെ സിനിമ കാണാൻ പോകാറുണ്ട് ആളുകളുടെ. മോഹൻലാൽ പടം, മമ്മൂട്ടി പടം, സുരേഷ് ഗോപി പടം എന്നൊക്കെ പറഞ്ഞ് പോകാറുണ്ട്. അത് അന്ന് മറ്റേ യൂട്യൂബ് ചാനലിൽ ചെന്നിട്ട് എന്താണ് ഒപ്പീനിയൻ എന്ന് ചോദിക്കുന്നത് അതിന് ആരും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല തിയേറ്ററിനകത്ത് കടക്കാനേ പറ്റില്ല, അതുപോലത്തെ പാക്ഡ് ആയിട്ടുള്ള ഓഡിയൻസ് ആണ് വരുന്നത്. ഇന്ന് പക്ഷെ പുതുമുഖങ്ങളൊക്കെ വളരെ ലീഡിൽ വന്നിട്ട് ഇഷ്ടംപോലെ സിനിമകൾ വരുന്നുണ്ട്, വിജയിക്കുന്നുമുണ്ട്. അപ്പോൾ അത്തരം സിനിമകൾക്ക് ഈ ഓഡിയൻസ് ഈ പറയുന്ന സംഭവങ്ങൾ പ്രശ്നമായിട്ട് വരാറുണ്ടോ? ഇപ്പം ഷറഫുദ്ദീൻ ആണെങ്കിലും ഈ സിനിമയാണെങ്കിലും വരുമ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, നമ്മളെന്തായാലും മോഹൻലാലിനെ മമ്മൂട്ടിനെ കാണാനല്ല തിയേറ്ററിൽ പോകുന്നത്. അപ്പം സിനിമ മോശമാണെന്ന് ആളുകൾ പറയുന്നത് ശരിക്കും ബാധിക്കും തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് മൂവി ആണെങ്കിൽ പോലും മോശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പോകും, തിയേറ്ററിൽ പോയി കണ്ടാലല്ലേ അത് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ ഇവർ തിയേറ്ററിൽ കണ്ടിട്ടല്ലല്ലോ ചോദിക്കുന്നത്, ഇവർക്ക് സ്വയമായിട്ട് കണ്ട് ആ കൊള്ളാവുന്ന സിനിമയാണ് എന്ന് ആദ്യം ഇവരെ വിലയിരുത്തിയിട്ട് വേണം ചോദിക്കാൻ. അന്നൊക്കെ ഈ സിനിമയുടെ അഭിപ്രായം വരുന്നത് നിരൂപകരുണ്ടെന്ന്, കുറേ സ്ഥിരമായിട്ടുള്ള കുറേ നിരൂപകർ, അവർ നല്ല അക്രിട്ടിക്സ്, അവർ പടത്തെക്കുറിച്ച് നന്നായിട്ട് വിലയിരുത്തുന്ന ആൾക്കാർ, നല്ല ചീത്ത കാണാനും കുറേ ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ കോഴിക്കോടൻ, സിനിക്ക്, കൊല്ലം മറ്റുള്ള ബി ബി സി നായർ, ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അന്നത്തെ അറിയപ്പെട്ടതിലൂടെയും പിന്നെ വീക്കിലിയിലൂടെയാണ് വരുന്നത്. ആ അന്ന് അവർ ഈ പടത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം അവരെഴുതും, അവർ നല്ലൊരു ചീത്തയാണ് എഴുതും. അതെ, അത് സൺഡേ സപ്ലിമെൻറ്റിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതിലേ വരുള്ളൂ. പക്ഷേ ഇന്ന് റിലീസ് ചെയ്യുന്ന ആ നിമിഷമാണ് വരുന്നത്. അപ്പോൾ ഈ സൺഡേ ഒരു വെള്ളിയാഴ്ച പടം റിലീസായി കഴിഞ്ഞാൽ ഞായറാഴ്ച വരെ ദ്രോഹമില്ല. അതെ, അല്ലെങ്കിൽ തിങ്കളാഴ്ച റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച വരെ ഒരു ദ്രോഹമില്ല. ഇനിയിപ്പോൾ അതല്ല, ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ തന്നെ പ്രശ്നങ്ങളാണ്. വാസ്തവത്തിൽ ഭയങ്കര ഒരു ടെൻഷനുള്ള സമയം എപ്പോഴും. ആളുകൾക്കെല്ലാം അവരുടെ സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് കൊടുക്കുകയാണ്, എന്തും സംസാരിക്കുക, അതുപോലെ കമൻറ്റുകൾ ഭയങ്കരമായിട്ട് വരുന്നത്. ആരും ചീത്ത വിളിക്കുക, ആക്ഷേപിക്കുക, അനാവശ്യം പറയുക, എന്താ ഇത് ആൾക്കാർ വായിക്കൊള്ളാത്ത വൃത്തികളെ വിളിച്ച് പറയും, ഇതൊക്കെ പറയുന്നത് എത്രയും പേര് ഇത് കേൾക്കുന്നു എന്ന് പോലും അങ്ങനെ ധരിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഈ സിനിമയിലേക്ക് ഒന്നുകൂടി വന്നാൽ, ഇതിൽ 20 ലൊക്കേഷനുകൾ എങ്ങാണ്ട് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിരുന്നു. ഇത് ഒരു കാറും എപ്പോഴും പോസ്റ്ററിൽ എല്ലായിടത്തും കാണുന്നുണ്ട്, പല കാറുകളാണെങ്കിലും. ഇതെങ്ങനെ ഒരു ട്രാവൽ ഉണ്ടോ ഈ സിനിമയിൽ, അങ്ങനെ ഒരു ജേണി ഉണ്ടോ? ട്രാവൽ എന്ന് പറഞ്ഞാൽ ഈ ഷർഫുദ്ദീൻ്റെ ക്യാരക്ടർ, ഈ പുള്ളിയുടെ ഹോബി എന്ന് പറയുന്നത് പഴയ പലതരത്തിലുള്ള കാറുകൾ, വിന്റേജ് കാർസ് ഉള്ള ഒരാളാണ്. അങ്ങനെ ഒരു അതിന് വേണ്ടി ഒരു ഷോറൂം മറ്റു കാര്യങ്ങളൊക്കെ പുള്ളി അതിനൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിട്ടാണ്, അതൊരു പാഷനായിട്ടുള്ള ഒരാളാണ്. അതാണ് കാറുകൾ ഒരുപാട് അതിനകത്ത് ഉപയോഗിക്കാനുള്ളൊരു കാര്യം. പ്രധാനമായിട്ട് ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുങ്ങല്ലൂരാണ് പ്രധാന ലൊക്കേഷൻ. പിന്നെ തൃശ്ശൂർ, മാള അല്ലേ, സറൗണ്ടിങ്സ് എല്ലാം ഉണ്ട്. പിന്നെ കൊടൈക്കനാൽ ഷൂട്ട്, സോങ് ഒക്കെ അവിടെ എടുത്തിരുന്നു. അങ്ങനെ അശോക് ചേട്ടാ, ചേട്ടന് ഫ്രണ്ടിൽ കിട്ടി നമ്മളൊരു പാട്ട് പാടിക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ. നമ്മൾ അങ്ങനെ പാട്ട് കാരണം ഒന്നും അല്ല, വല്ലപ്പോഴൊക്കെ അത്, പക്ഷെ വേണ്ട മാണ്ട, ഇതവിടെ അസാധ്യ ഗായകൻ ഇരിക്കില്ലോ. എനിക്കൊരു പഴയ പാട്ട് കേട്ടാ കൊള്ളാന്നുണ്ട്. പഴയ പാട്ടാണ് ഞാൻ ചോദിക്കുന്നത്, പുതിയ പുതിയ പാട്ട്. പുതിയ പാട്ടുകൾ മൂളി നടക്കാറുണ്ടോ പാട്ടുകൾ? പിന്നെ മൂളി കടക്കും. എനിക്ക് പഴയതാനും പുതിയതാണെങ്കിലും ഇത് നോക്കാതെ ഒരു രക്ഷയില്ല. ആണോ? രണ്ട് മൂന്ന് പടിയാ പോലെ അല്ലേ,
അല്ല അശോക് ചേട്ടനൊക്കെ പുതിയ പാട്ട് ഏതെങ്കിലും പാടിക്കൊണ്ട് നടക്കണമെങ്കിൽ അത് കേൾക്കാൻ രസം ഉണ്ടാവും. അല്ല അല്ല പുതിയത് അതാ പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും ഇത് കാണാമെന്നൊരു പിടിയില്ല. പിന്നെ ഇപ്പൊ ഈ ഗാനങ്ങളൊക്കെ കിടക്ക് പോകാറുണ്ട്, അങ്ങനെ നോക്കുമ്പോ ഇതൊക്കെ കുറച്ച് പഠിച്ചും അല്ലെങ്കിൽ നോക്കിയൊക്കെ പാടും. ഇപ്പോഴും പോകാറുണ്ടോ? വല്ലപ്പോഴും പോകാറുണ്ട്. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നതിന്റെ മുമ്പിൽ പാടുവതും രാഗമായി തേടുവതും രാഗമായി ദേവനു മനുരാഗിയാമമ്പലപ്രാവി. അടിപൊളി, സന്തോഷം. രണ്ടുപേരെയും കാണാൻ പറ്റിയില്ല, സംസാരിക്കാൻ പറ്റിയില്ല. താങ്ക് യു സോ മച്ച്.